കസ്റ്റർഡ് പൗഡർ ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 3/4 ലിറ്ററോളം പാല് ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് തിളക്കാൻ വെക്കാം. കസ്റ്റർഡ് പൗഡറിന് പകരമായിട്ട് കോൺഫ്ലോറാണ് നമ്മൾ ചേർക്കണത്. അപ്പോൾ ഒരു 3 ടീസ്പൂൺ കോൺഫ്ലോർ ഒരു പാത്രത്തേക്ക് ഇട്ടിട്ട് അതിനാവശ്യമായിട്ടുള്ള കലക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് കലക്കിയെടുക്കുക. ഇനി നമ്മൾ ഇതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോറും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അത് കട്ട പിടിക്കുള്ളൂ. ഇതിലിപ്പോൾ പാലിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇത് കൈവിടാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരു മീഡിയം കുറുക്കായിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് കുറുകിയാൽ 2 ചേരുവയും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഈ ചേരുവയാണ് ഇതിൽ ചേർക്കാനുള്ളത്. ഒരു 1/4 ടീസ്പൂണോളം വാനില എസൻസും അതേപോലെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. വാനില എസൻസ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ കറാമ്പട്ടയുടെ ചെറിയൊരു പീസ് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്യാം. ഈ ഒരു തിക്കാണ് നമുക്ക് വേണ്ടത്. ഇത് ഇനി ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നും കൂടി കട്ടിയായി കിട്ടും. ഇത് തണുക്കാൻ മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഒരു മൂടിയുള്ള പാത്രത്തിൽ ഇതേപോലെ ഒഴിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഒരു 4-5 മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ. നല്ല തണുപ്പായി കിട്ടണം. അപ്പോഴുള്ളത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ഒരു രാത്രി മുഴുവനായിട്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഒരു 9 മണിക്കായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിത് കുറച്ച് ഫ്രൂട്ട്സ് എടുത്തുക്കണം. കുറച്ച് ആപ്പിൾ, അനാറ്, മുന്തിരി, അതേപോലെ നേന്ത്രപ്പഴം ചെറുതാക്കി എറിഞ്ഞത് അതൊക്കെയാണ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഏത് ഫ്രൂട്ട്സാണുള്ളത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇത് മിക്സാക്കുമ്പോൾ കട്ടി കൂടിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കുറച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പാകത്തെ ലൂസിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഫ്രൂട്ട്സുകൾ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നല്ലോണം കഴിച്ചോളും. ഐസ്ക്രീമിൻ്റെ ഒരു ടേസ്റ്റ് അല്ലേ ഇത് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കൊണ്ട് കേട്ടോ.